يا أيها الناس قد جاءكم الرسول بالحق من ربكم فآمنوا خيرا لكم وإن تكفروا فإن لله ما في السماوات والأرض وكان الله عليما حكيما. السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. الحمد لله الحمد لله رب العالمين، الصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين. أما بعد، إلى الحبيب എന്ന പരിപാടിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം നേരുന്നു. നാം കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു വെച്ചിരുന്നത് പ്രവാചകൻ തങ്ങൾ അബൂ സുഫിയാന്റെ കച്ചവട സംഘത്തെ ലാക്കാക്കിക്കൊണ്ട് സഞ്ചരിച്ച സന്ദർഭത്തിൽ അബൂ സുഫിയാൻ തന്റെ കച്ചവട സൈന്യത്തെ സംരക്ഷിക്കുന്ന അർത്ഥത്തിൽ മക്കയിലേക്ക് ആളെ പറഞ്ഞു വിട്ടുകൊണ്ട് അബൂ ജഹലിനെ ഇളക്കി വിട്ടുകൊണ്ട് അബൂ സുഫിയാന്റെ അടുത്തേക്ക് വരാൻ പറയുകയാണ്. ആ ഒരു സന്ദർഭത്തിലാണ് നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. കിനാന ഗോത്രവും അതുപോലെ തന്നെ ഖുറൈശി ഗോത്രവും, രണ്ട് ഗോത്രക്കാരും വളരെ വലിയ രീതിയിൽ ശത്രുത വെച്ചു പുലർത്തിയിരുന്ന രണ്ട് ഗോത്രക്കാരാണ്. അവർക്കിടയിൽ എപ്പോഴും യുദ്ധങ്ങളും സംഘട്ടനങ്ങളും തർക്കവിതർക്കങ്ങളും എല്ലാം ഉണ്ടായിരുന്ന രണ്ട് ഗോത്രങ്ങളായിരുന്നു കിനാന ഗോത്രവും അതുപോലെ തന്നെ ഖുറൈശികളും. അക്കാരണത്താൽ തന്നെ ഖുറൈശികൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെയായി യുദ്ധത്തിന് പുറപ്പെടാൻ ആദ്യം വളരെ വലിയ രീതിയിൽ ഭയന്നു എന്നുള്ളതാണ്. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെ ഖുറൈശികൾ യുദ്ധം ചെയ്യുന്ന നേരത്ത് കിനാന ഗോത്രം, ഖുറൈശികളുടെ ശത്രുക്കളായ കിനാന ഗോത്രക്കാരെ തങ്ങളുടെ പിറകിലൂടെ വന്ന് ആക്രമിക്കുമെന്ന് ഭയന്നുകൊണ്ട് ഖുറൈശികൾ ആദ്യം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യുന്നതിൽ നിന്ന് വിലങ്ങി എന്നുള്ളതാണ്. എന്നാൽ ആ ഒരു സമയത്താണ് കിനാന ഗോത്രത്തിന്റെ നേതാവായിരുന്ന മാലിക് ബിൻ ജുഷ്അം എന്ന് പറയുന്ന ഒരു വ്യക്തി പറയുന്നത്, അല്ലയോ ഖുറൈശികളെ, നിങ്ങൾ മുഹമ്മദിനോടും അവന്റെ അനുയായികളോടും എതിരെ യുദ്ധം ചെയ്യുക. ഞങ്ങൾ ഈ ഒരു വിഷയത്തിൽ നിങ്ങളെ എപ്പോഴും അനുകൂലിക്കുന്നവരാണ്. ഞങ്ങൾ നിങ്ങളെ ഒരിക്കലും പ്രതികൂലിക്കുകയില്ല ഈ ഒരു വിഷയത്തിൽ. അത് കാരണത്താൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ കഴിവ്, അവർക്കെതിരെയായിട്ടുള്ള നിങ്ങളുടെ കഴിവ് യുദ്ധങ്ങളിലൂടെ വ്യക്തമായി പ്രകടിപ്പിക്കുകയും ചെയ്യുക എന്ന് കിനാന ഗോത്രത്തിന്റെ നേതാവായ മാലിക് ബിൻ ജുഷ്അം പ്രഖ്യാപിക്കുകയാണ്. ഇതോടെ ഖുറൈശികൾക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യാൻ വളരെ വലിയ രീതിയിൽ ധൈര്യം കിട്ടിയെന്നുള്ളതാണ്. ഹിജ്റ രണ്ടാം വർഷം റമളാൻ 8 പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ നിന്ന് അബൂ സുഫിയാന്റെ കച്ചവട സംഘത്തെ ലാക്കാക്കിക്കൊണ്ട് സഞ്ചരിക്കുകയാണ്. ആ ഒരു സമയത്ത് നിസ്കാരത്തിന് നേതൃത്വം നൽകാൻ വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ അംർ ഇബ്നു ഉമ്മു മക്തൂം എന്ന് പറയുന്ന വ്യക്തിയെ നിയോഗിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ മദീനയുടെ ഭരണാധികാരം, മദീനയുടെ ചുമതലകളെല്ലാം അബൂ ലുബാബ എന്ന് പറയുന്ന വ്യക്തിയെയും ഏൽപ്പിച്ചുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂ സുഫിയാന്റെ കച്ചവട സംഘത്തെ ലാക്കാക്കിക്കൊണ്ട് സഞ്ചരിച്ചത്. മാത്രമല്ല, അവർ ഏകദേശം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൈന്യം ഏകദേശം 305 ആളുകൾ വരുന്ന ഒരു സൈന്യമായിരുന്നു. അക്കാരണത്താൽ തന്നെ അവരിൽ 70 ഒട്ടകങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഓരോരുത്തർക്കും ഓരോ ഒട്ടകങ്ങൾ ഉണ്ടായിരുന്നില്ല, പകരം വെറും 70 ഒട്ടകങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ തന്നെ ഒരു ഒട്ടകത്തെ 2, 3, 4 ആളുകൾ ആയിരുന്നു ഉപയോഗിച്ചിരുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്തുന്നതുവരെ, അബൂ സുഫിയാന്റെ അടുത്തേക്ക് എത്തുന്നതുവരെ ഒരു ഒട്ടകത്തിലല്ലായിരുന്നു ഉപയോഗിച്ചത്, മറിച്ച് അതേ ഒട്ടകത്തെ അലി റളിയല്ലാഹു അൻഹു അതുപോലെ തന്നെ മർസദ് ബിൻ മർസദ് എന്ന് പറയുന്ന വ്യക്തിയും ഇവര് 3 പേരുമായിരുന്നു അതിനെ പങ്കിട്ടെടുത്തിരുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്രത്തോളം വിനയം കാണിച്ചിരുന്ന ഒരു വ്യക്തിയാണെന്ന് നമുക്ക് ഇതിലൂടെ വ്യക്തമാകും. അതുപോലെ തന്നെ അബൂബക്കർ തങ്ങളും ഉമർ തങ്ങളും അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങളും ഇവര് 3 പേരുമായിരുന്നു മറ്റൊരു ഒട്ടകത്തെ ഉപയോഗിച്ചിരുന്നത്. ഇത്തരത്തിൽ വെറും 70 ഒട്ടകങ്ങളെ കൊണ്ടായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൈന്യം ഏകദേശം 305 ആളുകൾ വരുന്ന ആ ഒരു അബൂ സുഫിയാന്റെ കച്ചവട സംഘത്തെ ലാക്കാക്കിക്കൊണ്ട് സഞ്ചരിച്ചിരുന്നത്. ഈ 305 ആളുകളിൽ 83 ആളുകൾ മുഹാജിരീങ്ങളും അതുപോലെ തന്നെ 63 ആളുകൾ അൻസാരികളിൽപ്പെട്ട 63 ആളുകൾ ഔസ് ഗോത്രക്കാരും അതുപോലെ തന്നെ അൻസാരികളിൽപ്പെട്ട 161 ആളുകൾ ഖസ്റജ് ഗോത്രക്കാരുമായിരുന്നു എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഈ 83 മുഹാജിരീങ്ങളും അൻസാരികളായ 61 ഔസ് ഗോത്രക്കാരും 161 ഖസ്റജ് ഗോത്രക്കാരും അബൂ സുഫിയാന്റെ കച്ചവട സൈന്യത്തെ
കച്ചവട സംഘത്തെ ലാക്കാക്കിക്കൊണ്ട് വളരെ വേഗത്തിൽ സഞ്ചരിച്ചു എന്നുള്ളതാണ്. സുഫിയാൻ കടന്നു കളയുമോ എന്നുള്ള ഭയം അവർക്കിടയിലുണ്ടായിരുന്നു. കാരണം അബൂ സുഫിയാൻ വളരെ വലിയ രീതിയിലായിരുന്നു മക്കയിൽ അവർ താമസിച്ചിരുന്ന സമയത്ത് അവരെ മർദ്ദിക്കുകയും പീഡിപ്പിക്കുകയും അവർക്കെതിരെ അക്രമങ്ങളും അതിക്രമങ്ങളും അയച്ചു വിടുകയും ചെയ്തിരുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ സുഫിയാന്റെ അടുത്തേക്ക് എത്തുന്നതുവരെ ഓരോ സ്ഥലം കടന്നു പോകുമ്പോഴും അവിടെ വിവരം അന്വേഷിക്കുന്നുണ്ട്. ഏത് വഴിയിലൂടെയാണ് അബൂ സുഫിയാൻ, എവിടെയാണ് അബൂ സുഫിയാൻ എത്തിയത്, ഏതൊരു വഴിയിലൂടെയാണ് അവൻ സഞ്ചരിക്കുന്നത്, ഇനി ഏതൊരു വഴിയിലൂടെയാണ് അവൻ സഞ്ചരിക്കുക എന്നെല്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഴിമധ്യേ ആളുകളോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. ദാഫിറാൻ എന്ന സ്ഥലത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം താവളം അടിച്ചു. മാത്രമല്ല ദാഫിറാൻ എന്ന സ്ഥലത്ത് വെച്ച് ഖുറൈശികളെ കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിവരം ലഭിച്ചു. ഖുറൈശികൾ ഒന്നടങ്കം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അതുപോലെ തന്നെ ഈ 305 ആളുകൾ വരുന്ന ഈ സഹാബികൾക്കും ഇടയിൽ അവർക്കെതിരെയായിട്ട് യുദ്ധത്തിനും സംഘട്ടനത്തിനും എതിരെയായി സംഘട്ടനത്തിനും യുദ്ധത്തിനുമെല്ലാം വളരെ വലിയ രീതിയിൽ തയ്യാറായി സജ്ജരായി വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിവരം ലഭിച്ചു. മാത്രമല്ല ഖുറൈശികളുടെ അവസ്ഥ, ഖുറൈശികൾ അവരെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സൈന്യം പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ ഖുറൈശികൾ എന്തായാലും അത് തിരിച്ചടിക്കുകയും തന്നെ ചെയ്യും. കാരണം ഖുറൈശികളുടെ കച്ചവട സംഘമാണ് അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ളത്. കാരണം മക്കയിലുള്ള സകല വസ്തുവിന്റെയും കച്ചവടമാണ് അബൂ സുഫിയാൻ ചെയ്തുകൊണ്ടുവന്നിരുന്നത്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ സുഫിയാന്റെ ഈ ഒരു കച്ചവട സംഘത്തെ തട്ടിപ്പറിച്ചു കഴിഞ്ഞാൽ എന്തായാലും മക്കാരായ ഖുറൈശികളും മറ്റുള്ള ഗോത്രക്കാരെല്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെയായി തർക്കങ്ങൾ ചെയ്തിട്ട് ആ ഒരു മുതലിനെ തിരിച്ചെടുക്കും എന്നുള്ളതാണ്. എന്നാൽ അവർ പരാജയപ്പെട്ടു പോയി കഴിഞ്ഞാൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സൈന്യം പരാജയപ്പെട്ടു കഴിഞ്ഞാൽ ജൂതന്മാരിൽ നിന്നും മുനാഫിഖീങ്ങളിൽ നിന്നും ഖുറൈശികളിൽ നിന്നും കിനാന ഗോത്രക്കാരിൽ നിന്നും തുടങ്ങിയ ഒട്ടനവധി ആളുകൾ ഗോത്രക്കാരിൽ നിന്നും ഒട്ടനവധി വംശങ്ങളിൽ നിന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വളരെ പുച്ഛവും അതുപോലെ തന്നെ പരിഹാസവും ഏൽക്കേണ്ടി വരും എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സഞ്ചരിച്ചു കൊണ്ടിരിക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അൻസാരികളുടെ അഭിപ്രായത്തെ തേടി എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു സമയത്ത് മുഹാജിരിങ്ങളുടെ അഭിപ്രായം തേടിയില്ല. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കറിയാം, മുഹാജിരിങ്ങളോട് ചോദിച്ചാൽ അവർ എന്തായാലും യുദ്ധം ചെയ്യുക തന്നെ ചെയ്യണം എന്നായിരിക്കും പറയുക. കാരണം അവർ അത്രത്തോളം വലിയ രീതിയിൽ മർദ്ദനങ്ങളും പീഡനങ്ങളും അനുഭവിച്ചു കഴിഞ്ഞവരായിരുന്നു മക്കയിൽ. അക്കാരണത്താൽ ആ ഖുറൈശികൾക്കിടയിൽ, ആ ഖുറൈശികൾക്കെതിരെയായിട്ട്, ആ കിനാന ഗോത്രത്തിനെതിരെയായിട്ട്, ആ മക്കാർക്കെതിരെയായിട്ട് അവർ എന്തായാലും യുദ്ധം ചെയ്യുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മുഹാജിരിങ്ങളോട് ചോദിക്കാതെ അൻസാരികളോട് ചോദിച്ചത്. അൻസാരികളായ സഹാബികളോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്താണ് യുദ്ധം ചെയ്യുന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? ആ ഒരു സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബികൾ തിരിച്ചു മറുപടി പറയുന്നത് ഇപ്രകാരമാണ്, നിങ്ങളുടെ ഇഷ്ടം പ്രവർത്തിക്കാം, ഞങ്ങൾ നിങ്ങളുടെ കൂടെ കാണും. ഇത്തരത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വലിയ കൂറ് പുലർത്തുന്ന, വലിയ മുഹബത്ത് വെക്കുന്ന, വലിയ ഇഷ്ക് വെക്കുന്ന ഒരു സംഘം ആളുകളായിരുന്നു അൻസാരികൾ. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം യാത്ര ചെയ്ത് ബദറിന്റെ സമീപത്തുള്ള ഒരു പ്രദേശത്തെത്തിയപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒറ്റക്ക് ബദറിന്റെ ആ ഒരു ഭൂമിയിലേക്ക് പോവുകയാണ്. പോയിക്കൊണ്ട് അവിടെ അന്വേഷിച്ചു. അവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ രീതിയിൽ അന്വേഷണം നടത്തി. എന്നാൽ കച്ചവട സൈന്യം അതിലൂടെ കടന്നു പോയിട്ടില്ല എന്നായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിവരം ലഭിച്ചത്. ഒരു വൃദ്ധനായ മനുഷ്യൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വിവരം അറിയിച്ചു കൊടുത്തു. അവർ അടുത്തെത്താനായിട്ടുണ്ട്, അവർ കടന്നു പോയിട്ടില്ല എന്ന് പ്രവാചകൻ തങ്ങളോട് വിവരം അറിയിച്ചു കൊടുത്തു. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബദറിന്റെ ആ ഒരു ഭൂമിയിൽ നിന്ന് തിരിച്ച് തന്റെ സ്വഹാബികൾ നിൽക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് തന്നെ മടങ്ങിപ്പോരുകയാണ്. പിന്നീട് അലി റളിയല്ലാഹു അൻഹു, സുബൈർ ബിൻ അവാം റളിയല്ലാഹു തആല അൻ, സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുമ ഈ 4 ആളുകളെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബദറിന്റെ അടുത്തുള്ള ജലാശയത്തിലേക്ക് പറഞ്ഞയക്കുകയാണ്. അവരവിടെ പോയി വളരെ വലിയ രീതിയിൽ അവിടെ അന്വേഷണങ്ങൾ അവിടെ പുരോഗമിച്ചു. മാത്രമല്ല അവർ തിരിച്ചു പോരുന്ന സമയത്ത് അവരുടെ സമീപത്ത് 2 കുട്ടികൾ കൊണ്ടായിരുന്നു തിരിച്ചു പോന്നത്. അവർ 2 കുട്ടികളോടൊപ്പമായിരുന്നു തിരിച്ചു പോന്നത്. ആ 2 കുട്ടികളോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു,
ഈ കുറേശികളായ ഈ ഒരു യുദ്ധത്തിന് ചെയ്യാൻ വന്ന ആളുകൾ എത്ര സംഖ്യമുണ്ടാകുമെന്ന് താങ്കൾക്ക് അറിയാമോ? ആ കുട്ടികൾ പറഞ്ഞു, ഞങ്ങൾക്കറിയില്ല പ്രവാചകരെ, ഞങ്ങൾക്കറിയില്ല. ആ ഒരു സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ചോദ്യം ചോദിച്ചു, ഒരു ദിവസം എത്ര ഒട്ടകങ്ങളെയാണ് അവർ അറുക്കുന്നത് എന്ന് താങ്കൾക്കറിയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ ഒരു സമയത്ത് കുട്ടികൾ പറഞ്ഞു, ഒരു ദിവസം 9 ആണെങ്കിൽ അടുത്ത ദിവസം 10 ഒട്ടകങ്ങൾ. ഈ ഒരു രീതിയിലായിരുന്നു അവർ ഒട്ടകങ്ങളെ അറുത്തിരുന്നത് എന്നാണ് പ്രവാചകൻ തങ്ങളോട് ഈ രണ്ട് കുട്ടികൾ മറുപടി പറഞ്ഞത്. അതോടെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മനസ്സിലായി അവരുടെ എണ്ണം ഏകദേശം 900-ത്തിനും 1000-ത്തിനും ഇടയിലാണ് എന്ന്. അങ്ങനെ അലി റളിയല്ലാഹു അൻഹു തആല അതുപോലെ തന്നെ ഈ ഒരു 4 അംഗങ്ങളുള്ള ഈ ഒരു സംഘം മടങ്ങി വന്നു. ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു വഴിയിലൂടെ ഒരു 3 സംഘത്തെ മറ്റൊരു വഴിയിലൂടെ അയക്കുകയാണ്. അങ്ങനെ അവർ വേറെ വഴിയിലൂടെ സഞ്ചരിച്ച് ബദറിന്റെ ജലാശയത്തിന്റെ അടുത്തേക്ക് എത്തി. ആ ഒരു സമയത്ത് അവരിങ്ങനെ അവിടെ 2 സ്ത്രീകളെ കണ്ടു. ആ 2 സ്ത്രീകൾ ഇങ്ങനെ പരസ്പരം തർക്കിക്കുകയാണ്. അതിൽ 1-ാമത്തെ സ്ത്രീ പറഞ്ഞു, എടി, നീ എൻ്റെ കടം താടി, നീ എന്തുകൊണ്ടാണ് നീ എൻ്റെ കടം തരാത്തത്? എത്ര കാലമായി ഞാൻ എന്നോട് ചോദിക്കാൻ തുടങ്ങിയിട്ട്. ആ ഒരു സമയത്ത് മറ്റൊരു 2-ാമത്തെ സ്ത്രീ പറഞ്ഞു, നാളെയോ മറ്റന്നാളെയോ ആയിട്ട് ഇതിലൂടെ കുറേശികളുടെ സംഘം കടന്നു പോകും. അപ്പോൾ ഞാൻ അവർക്ക് സേവനം ചെയ്തിട്ട് നിന്റെ കടം വീട്ടാം. അതുവരെ നീ വെയിറ്റ് ചെയ്യണം, അതുവരെ നീ കാത്തു നിൽക്കണം എന്ന് 2-ാമത്തെ സ്ത്രീ പറയുന്നതായിട്ട് കേട്ടു. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളയച്ച ഈ ഒരു 3 സംഘത്തിന് മനസ്സിലായി അവർ ഇതുവരെ കടന്നു പോയിട്ടില്ല. അവർ മക്കയുടെ അവർ ബദറിൻ്റെ സമീപത്തെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അല്പം സമയം കൂടി അവർ കാത്തു നിൽക്കേണ്ടതുണ്ട് എന്ന് ഈ ഒരു സൈന്യത്തിന് മനസ്സിലായി. അവരങ്ങനെ തിരിച്ചു പോയി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഈ ഒരു വിവരം അറിയിച്ചു. എന്നാൽ മറുവശത്ത് അബൂ സുഫിയാൻ മറ്റൊരു പ്രവർത്തനമാണ് ചെയ്തത്. അബൂ സുഫിയാൻ തൻ്റെ കച്ചവട സംഘത്തെ അവിടെ നിർത്തിക്കൊണ്ട് ബദറിൻ്റെ ജലാശയത്തിൻ്റെ അടുത്തേക്ക് വന്ന് നോക്കുകയാണ്. അവിടെ വന്നു, എന്നിട്ട് ചോദിച്ചു, അവിടെ ഉണ്ടായിരുന്ന കുറച്ചാളുകളോട് ചോദിച്ചു, ഇവിടെ ആരെങ്കിലും ഏതെങ്കിലും ഒരു സൈന്യം വരുന്നതായിട്ട് കണ്ടിരുന്നോ എന്ന് അബൂ സുഫിയാൻ ചോദിക്കുകയാണ്. ആ ഒരു സമയത്ത് അവിടെ ഉണ്ടായിരുന്ന അംർ ബിൻ മജദിയ്യ എന്ന് പറയുന്ന ഒരു വ്യക്തി പറഞ്ഞു, ഇല്ല, ഇവിടെ ആകെ വന്നിരുന്നത് 2 വ്യക്തികൾ മാത്രമായിരുന്നു. അവർ ജലാശയത്തിൻ്റെ അടുത്തേക്ക് വന്ന് അവിടെ നിന്ന് അല്പം വെള്ളം എടുത്തു കൊണ്ടുപോയി. അതുകൊണ്ട് തന്നെ ഇവിടെ വേറെ ആരും വന്നിട്ടില്ല എന്ന് പറഞ്ഞ് നിർത്തുകയാണ്. ആ ഒരു സമയത്ത് അബൂ സുഫിയാന് വളരെ വലിയ രീതിയിൽ സംശയം തോന്നുകയും മാത്രമല്ല ആ ഒട്ടകങ്ങൾ പോയ ആ ഒരു വഴി നോക്കുകയും ചെയ്യുകയാണ്. വഴി നോക്കുമ്പോൾ ബദറിൻ്റെ അടുത്തുള്ള ആ ജലാശയത്തിൽ പോയി. അപ്പം ആ ഒട്ടകത്തിൻ്റെ കാലിൻ്റെ അടിയിലുള്ള ചാണകത്തിൽ മദീനയിലെ ധാന്യങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് മനസ്സിലായി, അബൂ സുഫിയാന് മനസ്സിലായി, ഇത് മദീനയിൽ നിന്ന് വന്ന കച്ചവടക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇവർ ഇവിടെ ഈ ഇവരുടെ സൈന്യം ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ രണ്ട് ആളുകൾ അവരെ വിവരമറിയാൻ വന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ അബൂ സുഫിയാൻ തൻ്റെ നേതൃത്വം അബൂ സുഫിയാൻ നേരെ ആ ഒരു കച്ചവട സംഘത്തിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. കുറേശികൾക്ക് അവിടെ യുദ്ധം ചെയ്യേണ്ട വല്ല ആവശ്യവുമുണ്ടോ? ഈ ഒരു ചോദ്യം വളരെ വലിയ പ്രസക്തമായ മറ്റൊരു ചോദ്യമാണ്. സ്വത്തിൻ്റെയും ജീവന്റെയും സമരാർത്ഥമാണ് നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടത്. അത് അള്ളാഹു രക്ഷപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ തിരിച്ചു പോവുക എന്ന് അബൂ സുഫിയാൻ പറഞ്ഞു. അബൂ സുഫിയാൻ ചെയ്ത മറ്റൊരു പ്രവർത്തനം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അബൂ സുഫിയാൻ നേരെ പോയിക്കൊണ്ട് ബദറിൻ്റെ ജലാശയത്തിൽ നിന്ന് നേരെ പോയി തൻ്റെ കച്ചവട സൈന്യത്തെ മറ്റൊരു റൂട്ടിലൂടെ മക്കയിലേക്ക് തിരിച്ചുവിട്ടു എന്നുള്ളതാണ്. കടൽക്കരയിലൂടെ അബൂ സുഫിയാൻ തൻ്റെ കച്ചവട സംഘത്തെ തിരിച്ചുവിട്ടു എന്നുള്ളതാണ് മക്കയിലേക്ക്. എന്നാൽ ഇതേ സമയം തന്നെ അബൂ സുഫിയാൻ തൻ്റെ സമൂഹത്തോട് തൻ്റെ ഖുറൈശികളോട് ചോദിച്ചു, അല്ലയോ സമൂഹമേ, നാം ഇവിടേക്ക് വന്നിട്ടുള്ളത് നമ്മുടെ സ്വത്തിനെയും നമ്മുടെ ജീവനെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പിന്നെന്തിനാണ് നാം യുദ്ധം ചെയ്യേണ്ടത്? യുദ്ധം ചെയ്താൽ ഒരുപാട് ആളുകൾ മരിക്കും. നമ്മുടെ സ്വത്താണെങ്കിൽ വളരെ സേഫായിട്ട് അത് തിരിച്ച് മക്കയിലേക്ക് തന്നെ അയക്കപ്പെട്ടിട്ടുമുണ്ട്. പിന്നെന്തിനാണ് നാം യുദ്ധം ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. എന്നാൽ അബൂ സുഫിയാന്റെ ഈ ഒരു വാക്ക് കേട്ടപ്പോൾ അബൂ ജഹലിന് വളരെ വലിയ കലിപ്പ് കയറുകയും അവനെ വളരെ വലിയ രീതിയിൽ ക്ഷുഭിതനായി അബൂ സുഫിയാൻക്ക് നേരെ നീങ്ങുകയും ചെയ്യുകയാണ്. എന്നിട്ട് അബൂ ജഹൽ ഉറക്കെ പ്രഖ്യാപിക്കുന്നുണ്ട്, ദൈവത്തെയാണ് ബദറിൽ ചെന്ന് തിന്നും കുടിച്ചും മദ്യപിച്ചും ആടിയും പാടിയും
മൂന്ന് ദിവസം അവിടെ ആഘോഷിച്ചിട്ടല്ലാതെ നാം മടങ്ങിപ്പോകുന്ന പ്രശ്നമില്ല. നമ്മുടെ പുറപ്പാടിനെയും ശക്തിനെയും അറബികൾ ഒന്നടങ്കം മനസ്സിലാക്കിക്കൊള്ളട്ടെ എന്ന് അബൂജഹൽ വളരെ ധിക്കാരത്തോടെ വളരെ അഹങ്കാരത്തോടെ അവിടെ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെ അവസാനം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ സൈന്യത്തോടൊപ്പം ബദറിന്റെ അടുത്തുള്ള ഈ ഒരു ജലാശയത്തെ ലാക്കാക്കിക്കൊണ്ട് സഞ്ചരിക്കുകയാണ്. അതിനെ ലാക്കാക്കിക്കൊണ്ട് സഞ്ചരിച്ച സമയത്ത് അള്ളാഹു സുബ്ഹാനഹു തആല ആകാശത്ത് നിന്ന് മഴ ഇറക്കിക്കൊടുത്തു. അതോടെ മരുഭൂമിയിലൂടെയുള്ള അവരുടെ യാത്ര വളരെ വലിയ രീതിയിൽ സുഖപ്പെട്ടു എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജലാശയത്തിന്റെ അടുത്തെത്തിയതിന് ശേഷം അതിന്റെ സമീപത്ത് ഒരു താവളം അടച്ചു. ആ ഒരു സമയത്ത് ഹബാബ് ബിൻ മുൻദിർ ബിൻ ജമൂഹ് ഈ ഒരു പറയുന്ന വ്യക്തി ആ ഒരു സ്ഥലത്തെ കുറിച്ച് നന്നായി അറിയുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം ചോദിച്ചു, തിരുദൂതരെ, നമുക്ക് അശേഷം നീക്കുപോക്ക് നടത്താൻ പറ്റാത്ത വിധം അള്ളാഹുവിങ്കൽ നിന്നുള്ള വല്ല നിർദ്ദേശപ്രകാരവുമാണോ അങ്ങ് ഇവിടം താവളമടിച്ചത്? ആ ഒരു സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി കൊടുത്തു, യുദ്ധതന്ത്രങ്ങൾ സംബന്ധിച്ച എൻ്റെ അഭിപ്രായം അനുസരിച്ച് മാത്രമാണ് ഞാൻ ഇവിടെ താവളമടിക്കാനുള്ള കാരണം. അല്ലാതെ അള്ളാഹുവിൽ നിന്നുള്ള ദിവ്യബോധനമോ മറ്റൊരു വസ്തുവും എനിക്കിറങ്ങിയിട്ടില്ല എന്നായിരുന്നു. അദ്ദേഹം അതിനോട് എതിരായിക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, തിരുദൂതരെ, നാം താവളമടിക്കേണ്ടത് ഈ ഒരു സ്ഥലത്തല്ല, മറിച്ച് ഹുബാബ് തുടർന്നു, ശത്രുക്കളോട് ഏറ്റവും അടുത്തു കിടക്കുന്ന ജലാശയത്തിന് സമീപത്തേക്ക് നാം നീങ്ങണം. കാരണം എന്തെന്ന് വെച്ചാൽ, എന്നിട്ട് അവിടെ താവളമടച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ശത്രുക്കൾക്ക് അവിടെ നിന്ന് വെള്ളമെടുക്കാൻ സാധിക്കില്ല. കാരണം നമ്മൾ അതിൻ്റെ അടുത്തുണ്ട്, എന്നാൽ അവർക്ക് വെള്ളം കിട്ടുകയുമില്ല. അതുകൊണ്ട് തന്നെ നാം താവളമടിക്കേണ്ടത് ഈ ഒരു സ്ഥലത്തല്ല, ശത്രുക്കൾക്ക് ഏറ്റവും അടുത്തുള്ള ജലാശയത്തിന്റെ അടുത്താണ് നാം താവളമടിക്കേണ്ടതെന്ന് ഹുബാബ് ബിൻ മുൻദിർ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു അഭിപ്രായം മുന്നിട്ട് നൽകുകയാണ്. ആ ഒരു സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഈ ഒരു അഭിപ്രായം വലിയ രീതിയിൽ ഇഷ്ടപ്പെടുകയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹുബാബ് ബിൻ മുൻദിർ ബിൻ ജമൂഹ് എന്ന് പറയുന്ന ഒരു വ്യക്തി പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ അഭിപ്രായം പോലെ തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുകയാണ്. ഈ ഒരു സമയത്ത് മുൻദിർബിന് ജമൂഹിന്റെ മകൻ അദ്ദേഹം അഭിപ്രായം വെച്ചിരുന്ന മറ്റൊരു അഭിപ്രായമായിരുന്നു ആ ഒരു ജലാശയത്തിന്റെ സമീപത്ത് ഒരു കുഴി കുഴിക്കുക എന്നുള്ളത്. കാരണം ആ കുഴിയിലേക്ക് വന്നാകപ്പെട്ട് ശത്രുക്കളെല്ലാം നശിച്ചു പോകുന്ന രീതിയിൽ ആയി മാറും എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഈ ഒരു അഭിപ്രായത്തെ മുന്നോട്ട് വെക്കുകയാണ്. അത് പ്രകാരം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ സ്വഹാബിയുടെ അഭിപ്രായം സ്വീകരിച്ചുകൊണ്ട് അവിടെ കുഴി കുത്തുകയാണ്. കുഴി കുത്തിയ ശേഷം സഅദ് ഇബ്നു മുആദ് എന്ന് പറയുന്ന വ്യക്തി പറയുന്നുണ്ട്, അല്ലയോ പ്രവാചകരെ, താങ്കൾക്ക് ഈ ഒരു ജലാശയത്തിന് സമീപം ഒരു കൂടാരം ഒരുക്കിത്തരാം, മാത്രമല്ല താങ്കൾക്ക് ഒരു ഒട്ടകവും ഒരുക്കിത്തരാം. താങ്കൾ ആ ഒരു കൂടാരത്തിൽ, ഞങ്ങൾ യുദ്ധം ചെയ്യുന്ന സമയത്ത് താങ്കൾ ആ ഒരു കൂടാരത്തിൽ നിന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. അങ്ങനെ അവസാനം നമ്മൾ ജയിക്കുകയാണെങ്കിൽ താങ്കൾ എന്തിഷ്ടപ്പെടുന്നുവോ ആ ഒരു പ്രവർത്തനത്തെ താങ്കൾക്ക് ചെയ്യാം, ആ ഒരു ഒട്ടകത്തെ താങ്കൾക്ക് എന്തും വേണമെങ്കിൽ ചെയ്യാം എന്നുള്ള രീതിയിൽ സഅദ് ഇബ്നു മുആദ് പറയുകയാണ്. മാത്രമല്ല, നമ്മൾ പരാജയപ്പെടുകയാണെങ്കിൽ ഈ ഒട്ടക പുറത്ത് കയറി നിങ്ങൾ മദീനയിലേക്ക് തന്നെ തിരിച്ചു പോകണം. കാരണം ഞങ്ങൾ താങ്കളെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നുവോ അതിലുപരി താങ്കളെ മദീനക്കാർ ഇഷ്ടപ്പെടുന്നുണ്ട്. അവർ അറിഞ്ഞിട്ടില്ല നമ്മൾ എങ്ങനെ എന്തുകൊണ്ടാണ് പുറപ്പെട്ടതെന്ന്, അവരറിഞ്ഞിട്ടില്ല. അത് കാരണത്താലാണ് അവർ താങ്കളോടൊപ്പം യുദ്ധത്തിന് വരാതിരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പരാജയപ്പെടുകയാണെങ്കിൽ താങ്കൾ ആ ഒട്ടകപ്പുറത്ത് കയറി അവർക്ക് മദീനയെ ലാക്കാക്കിക്കൊണ്ട് സഞ്ചരിക്കണം എന്ന് പറഞ്ഞു. ഏകദേശം മുസ്ലിം സൈന്യത്തിന്റെ മൂന്നിരട്ടി പ്രാപ്തിയുള്ള സൈന്യമായിരുന്നു ഖുറൈശികളുടേത്, അല്ലെങ്കിൽ മക്കക്കാരുടെ സൈന്യം. അവര് വെറുതെ യുദ്ധം ചെയ്യാൻ വന്നതാണ്. കാരണം അവരുടെ സമ്പത്ത്, അവരുടെ കച്ചവട സമ്പത്ത് വളരെ ഭദ്രമായി മക്കയിലേക്ക് അയക്കപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടും അവര് യുദ്ധം ചെയ്യാൻ വന്നു എന്നുള്ളതാണ്. അങ്ങനെ യുദ്ധം ഇങ്ങനെ കുടുംബിനി കൊള്ളുന്ന സമയത്താണ് ഉത്തുബ പറയുന്നത്. ഉത്തുബ ഉറക്കെ പ്രഖ്യാപിച്ചു, അലയോ ഖുറൈശി ഗോത്രമേ, അലയോ ഖുറൈശി വംശമേ, മുഹമ്മദും അവന്റെ അനുചരന്മാരുമായി ഏറ്റുമുട്ടിയത് കൊണ്ട് നിങ്ങൾ ഒന്നും നേടാൻ പോകുന്നില്ല. അവനെ പരാജയപ്പെടുത്തുന്ന പക്ഷം അവരുടെ മൃതദേഹങ്ങൾക്കിടയിൽ സ്വന്തം പിതൃവ്യ പുത്രന്മാരെയും അമ്മാവന്മാരെയും കുടുംബാംഗങ്ങളെയുമാണ് നിങ്ങൾ കാണേണ്ടി വരിക. നിങ്ങളിൽപ്പെട്ട ആളുകൾ തന്നെയാണ് മുഹമ്മദും അവന്റെ അനുചരന്മാരും. അതുകൊണ്ട് തന്നെ താങ്കൾ അവരെ ആക്രമിക്കുന്ന പക്ഷം താങ്കളുടെ അമ്മാവന്മാരുടെ പുത്രന്മാരും അമ്മാവന്മാരും താങ്കളുടെ കുടുംബക്കാരെ മാത്രമേ താങ്കൾക്ക് അവിടെ കാണാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ താങ്കൾ യുദ്ധം ചെയ്യേണ്ടതില്ല. അതിനാൽ മുഹമ്മദിന്റെ കാര്യം മറ്റുള്ള അറേബ്യൻ ഗോത്രക്കാർക്ക് വിട്ടുകൊടുക്കുക. അവര് ആ മുഹമ്മദിനെ എന്താച്ചാ ചെയ്തോട്ടെ എന്നുള്ള രീതിയിൽ ഉത്തുബ അവിടെ വലിയ രീതിയിൽ
പ്രഖ്യാപനം നടത്തുകയാണ്. എന്നാൽ അബൂജഹൽ ഇത് കേട്ടതോടെ വലിയ രീതിയിൽ അട്ടഹസിച്ചുകൊണ്ട് ഉത്തുബയ്ക്കെതിരെയായി പ്രഖ്യാപിക്കുകയാണ്, അല്ലയോ ഉത്തുബ, നീ വിഡ്ഢിയായിപ്പോയോ, നീ ഭീരുവായിപ്പോയോ, എന്തുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അബൂജഹൽ കളി തൊല്ലുകയാണ്. എന്നിട്ട് ആമിർ ബിൻ അൽ ഹദ്റമിയെ വിളിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു, അബൂജഹൽ ഉറക്കെ പറഞ്ഞു, നിന്റെ കൂട്ടുകാരനിതാ ആളുകളെ തിരിച്ചു പോവാൻ പ്രേരിപ്പിക്കുന്നു. ശത്രുക്കൾ ഇപ്പോൾ നിന്റെ ദൃഷ്ടപഥത്തിൽ തന്നെയുണ്ട്. നിനക്ക് കാണാൻ പറ്റിയ സ്ഥലത്ത് തന്നെ ശത്രുക്കളുണ്ട്. എന്നിട്ടും അവനിതാ, ഉത്തുബ, നിന്റെ സുഹൃത്ത് ഇതാ ജനങ്ങളെ തിരിച്ചുവിടുന്നു. അതിനാൽ ഉണരുക, നീ നിന്റെ സഹോദരന്റെ മരണത്തിന് പ്രതികാരം ചെയ്യാൻ ആഹ്വാനം ചെയ്യുക. ഉടൻ തന്നെ ആമിർ അട്ടഹസിച്ചുകൊണ്ട് പറഞ്ഞു, അംബറിന്റെ മരണത്തിന് പ്രതികാരം ചെയ്യുക. അതോടെ ഒരു യുദ്ധം ഒഴിവാക്കാനുള്ള സർവ്വമാർഗങ്ങളും അവിടെ അടക്കപ്പെട്ടു എന്നുള്ളതാണ്. അവസാനമായി ഉണ്ടായിരുന്ന മാർഗം ഉത്തുബയുടെ പ്രഖ്യാപനമായിരുന്നു. എന്നാൽ അതും അവിടെ അടക്കപ്പെട്ടു എന്നുള്ളതാണ്. ഇത്തരത്തില് അബൂ സുഫിയാനും ഉത്തുബയുമെല്ലാം ബദർ എന്ന് പറയുന്ന വലിയ ആ ഒരു യുദ്ധത്തെ വിലങ്ങിക്കൊണ്ട് സംസാരിച്ചിരുന്നു. എങ്കിൽ പോലും അവിടെ യുദ്ധം അബൂജഹൽ കൊണ്ടുവന്നു. അവസാനം അവർ തന്നെ ആ ഒരു യുദ്ധത്തിൽ പരാജയപ്പെടേണ്ടി വന്നു എന്നുള്ളതാണ്. ഖുറൈശികളുടെ ഭാഗത്ത് നിന്ന് അസ്വദ് ബിൻ അബ്ദുൽ അസദ് എന്ന് പറയുന്ന വ്യക്തി മുന്നോട്ട് കുതിച്ചു വീണു. എന്നാൽ മുസ്ലിങ്ങളുടെ ജലശേഖരം തകർക്കുവാൻ ഉദ്ദേശിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം മുന്നോട്ട് ചാടിയെഴുന്നേ. യുദ്ധം ആരംഭിക്കാൻ പിന്നെ സമയം ഉണ്ടാകേണ്ടി വന്നില്ല. അദ്ദേഹത്തിനെതിരെയായിക്കൊണ്ട് ഹംസ റളിയല്ലാഹു തആല അൻഹുയുടെ ചാട്ടവാർ, ഹംസ റളിയല്ലാഹു തആല അൻഹുയുടെ ആ ഒരു വാള് ആ ഒരു വ്യക്തിക്കെതിരെയായി വലിയ രീതിയിൽ വീശുകയും അദ്ദേഹത്തെ അതോടെ മരണത്തിലേക്ക് വിട്ടുകൊടുക്കുകയുമാണ് അദ്ദേഹം ചെയ്യുന്നത്. അതോടെ അസ്വദിന്റെ കഥ കഴിഞ്ഞു. മുസ്ലിങ്ങളുടെ ജലസംഭരണിക്കെതിരെയായിട്ടായിരുന്നു അദ്ദേഹം മരിച്ചു വീണത്. മനുഷ്യകരങ്ങളിലേക്ക് വാളുകൾ ആവേശം പകരാൻ രക്തദർശനത്തേക്കാൾ ശക്തമായ മറ്റൊരു പ്രേരകമില്ലായിരുന്നു. അസ്വദ് മരിച്ചു വീണപ്പോഴും ഉത്തുബ ബിൻ റബിയ മുന്നോട്ട് വന്നു. അദ്ദേഹത്തിൻ്റെ ഒരു വശത്ത് പുത്രൻ വലീദും മറുവശത്ത് സഹോദരൻ ഷൈബയും ഉണ്ടായിരുന്നു. ഉത്തുബ ശത്രുപക്ഷത്തെ മല്ലയുദ്ധത്തിന് വെല്ലുവിളിച്ചു. ആ ഒരു സമയത്താണ് മദീനക്കാരായ ചില യുവാക്കൾ മുന്നോട്ട് വന്ന് വരുന്നത്. അപ്പോൾ അവരെ തിരിച്ചറിഞ്ഞ് ഉത്തുബ പറഞ്ഞു, നിങ്ങളെ ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങൾക്ക് ആവശ്യം ഞങ്ങളുടെ ആളുകളെയാണ്. ഞങ്ങൾക്ക് നിങ്ങളെ ആവശ്യമില്ല. മദീനക്കാരെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഞങ്ങൾക്ക് തുല്യമായ ഞങ്ങളുടെ ആളുകളെ നിങ്ങൾ അയക്കൂ, ഞങ്ങൾക്കെതിരെയായി അയക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവിടെ ആക്ഷേപിക്കാൻ തുടങ്ങി. ഖുറൈശികളുടെ കൂട്ടത്തിൽ നിന്ന് ആരോ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഹംസ റളിയല്ലാഹു തആല അൻഹുവും അലി റളിയല്ലാഹു അൻഹുവും ഉബൈദ ബിൻ ഹാരിസ് തങ്ങളും മുന്നോട്ട് വന്നു. ഷൈബയെ വധിക്കാൻ ഹംസ റളിയല്ലാഹു തആല അൻഹുവിന് അധികം നേരം എടുക്കേണ്ടി വന്നില്ല. അതുപോലെ തന്നെ അലി റളിയല്ലാഹു അൻഹു തആലക്ക് വലീദിൻ്റെ കഥ കഴിക്കാനും വളരെ സമയമെടുത്തില്ല. എന്നാൽ ഉബൈദ ബിൻ ഹാരിസ അദ്ദേഹത്തിന് ഇതിൽ പരിക്കേൽക്കുകയും പരിക്കേറ്റ സമയത്ത് അലി റളിയല്ലാഹു തആല അൻഹുവും ഹംസ റളിയല്ലാഹു അൻഹുവും അദ്ദേഹത്തെ സഹായിക്കാൻ എത്തുകയും ഈ കാഴ്ച കണ്ടു നിന്ന ഖുറൈശി പട മുന്നോട്ട് കുതിച്ച് ഇരു സംഘങ്ങളും ഏറ്റുമുട്ടി അവിടെ വലിയൊരു യുദ്ധം പുറപ്പെടുകയും ചെയ്യുകയാണ്. ഹിജ്റ രണ്ടാം വർഷം റമദാൻ 17 വെള്ളിയാഴ്ച പ്രഭാതത്തിലായിരുന്നു ഈ ഒരു സംഭവം നടന്നത്. ഇതായിരുന്ന പിൽക്കാലത്ത് ബദർ എന്നുള്ള പേരിൽ വലിയ രീതിയിൽ അറിയപ്പെട്ടിരുന്നത്. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് അടുത്ത എപ്പിസോഡുകളിലൂടെ പറയാം. അല്ലാഹു നാം പറഞ്ഞതും കേട്ടതുമെല്ലാം സ്വീകരിക്കുമാറാവട്ടെ. അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതു. يا أيها الذين آمنوا صلوا